പ്രിയമുള്ളവരെ, നക്ഷത്രദൂതുമായി ബേത്ലഹേമിലേക്കുള്ള നമ്മുടെ യാത്ര തുടങ്ങിയിട്ട് ഇന്ന് 18 ദിവസമായി. നക്ഷത്രങ്ങളോടൊപ്പമാകട്ടെ നമ്മുടെ ഇന്നത്തെ യാത്ര. ബേത്ലഹേമിന്റെ താഴ്വാരങ്ങളിൽ മാലാഖമാരുടെ മധുമയമായ സംഗീതത്തിന് മധ്യേ, ദൂരെ കുന്നിൻ ചെരുവിൽ കുഞ്ഞാടുകൾക്ക് കാവലായിരുന്ന ആട്ടിടയന്മാരുടെ രാത്രി ജാഗരണത്തിന് മറുപടിയായി കാലിത്തൊഴുത്തിലെ ഇടുങ്ങിയ വിഹായസിൽ നക്ഷത്രങ്ങളുടെ രാജകുമാരൻ ഒരു പൊൻതാരമായി പിറന്നു വീണു. ഈ താരോദയം വിശ്വം ദീപമയമാക്കി. രാജകൊട്ടാരങ്ങൾ വിറകൊണ്ടു. എന്നാൽ നന്മയുടെ മറ്റൊരു നക്ഷത്രം തൻ്റെ നീളമുള്ള കാലുകൾ കൊണ്ട് കിഴക്കുനിന്ന് വന്നവരെ കാലിത്തൊഴുത്തിലെത്തിച്ചു. അതെ, എത്ര പ്രകാശദൂരം സഞ്ചരിച്ചിട്ടാണ് ഒരു നക്ഷത്ര വെളിച്ചം നമ്മളുടെ കണ്ണുകളിലെത്തുക. ഒരുപക്ഷെ നക്ഷത്ര വെളിച്ചം നമ്മുടെ കണ്ണുകളിൽ എത്തുമ്പോഴേക്കും ആ നക്ഷത്രങ്ങൾ ഇല്ലാതായി തീരാനുള്ള ഒരു സാധ്യതയെക്കുറിച്ച് ശാസ്ത്രം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നക്ഷത്രം ഒരു ഓർമ്മപ്പെടുത്തലാണ്. സ്വന്തം അസ്തിത്വം ഇല്ലാതാകുമ്പോഴും അനേകർക്ക് വെളിച്ചമായി തീരാനുള്ള നക്ഷത്ര ചൈതന്യം വീണ്ടെടുക്കാനുള്ള ഓർമ്മപ്പെടുത്തൽ. അജ്ഞതയുടെ കിഴക്ക് വസിക്കുന്നവർക്ക് വഴി തെറ്റാതെയും വഴി മാറാതെയും കാലിത്തൊഴുത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുവാനുള്ള ദൗത്യത്തെ ഓർമ്മപ്പെടുത്തൽ. നന്മയുടെ നക്ഷത്ര വെളിച്ചം തേടുന്നവർ ഒരിക്കലും കാലിത്തൊഴുത്തിൽ എത്തിച്ചേരാതിരിക്കില്ല എന്ന ബോധ്യപ്പെടുത്തൽ. എൻ്റെ അജ്ഞതയുടെയും അപര്യാപ്തതകളുടെയും ആശങ്കകളുടെയും കാലിത്തൊഴുത്തിന് മുകളിൽ ഇമ്മാനുവേൽ എന്ന ലോക നക്ഷത്രം നിത്യം ഉദിക്കുന്നുണ്ട് എന്ന ഓർമ്മപ്പെടുത്തൽ. ഈ ഓർമ്മകളിലൂടെയാകട്ടെ നമ്മുടെ ബേത്ലഹേം യാത്ര. ഇമ്മാനുവേൽ എന്ന ലോക നക്ഷത്രം എന്നും നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പാതിരാവിൽ ബേത്ലഹേമിൽ ഒരു താരകം